നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് ഫിലിമിബീറ്റ് മലയാളം. ആദ്യ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ താരമായി മാറിയ പ്രിയ പ്രകാശ് വാര്യർ സ്വീകാര്യതയുടെ കാര്യത്തിലും ആരാധക പിന്തുണയിലും ഏറെ മുന്നിലാണ്. ഉമർ ലുലു സംവിധാനം ചെയ്ത ഒരു അഡാർ ലവ്ലിയുടെയായിരുന്നു പ്രിയ സിനിമയിൽ തുടക്കം കുറിച്ചത്. മാണിക്യമലരായ പൂവി എന്ന ഗാനം വൈറലായി മാറിയതിന് പിന്നാലെയാണ് കണ്ണിറക്കി സുന്ദരിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നത്. ദേശീയ മാധ്യമങ്ങൾ വരെ പ്രിയയുടെ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ ഒന്നാമതെത്തിയ പ്രിയയുടെ ചിത്രങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. അരങ്ങേറ്റ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ പ്രിയയെ തേടി മുൻനിര സംവിധായകരെത്തിയിരുന്നു. അഡാർ ലവ് പൂർത്തിയാക്കിയതിനു ശേഷം അടുത്ത സിനിമയെന്നായിരുന്നു അന്ന് താരം പറഞ്ഞത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് തിയേറ്ററിലേക്കെത്തിയ അഡാർ ലവ് വ്യത്യസ്തമായ പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. പ്രിയയുടെ കഥാപാത്രത്തിന് പ്രാധാന്യം നൽകണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാവ് രംഗത്ത് വന്നതും നൂറിനെ തന്നെ നായികയാക്കാമെന്ന് സംവിധായകൻ വാദിച്ചതും ഉൾപ്പെടെ സിനിമയ്ക്ക് പിന്നിൽ അത്ര നല്ല കാര്യങ്ങളായിരുന്നില്ല അരങ്ങേറിയത്. പ്രിയയുടെ ബോളിവുഡ് ചിത്രമായ ശ്രീദേവി ബംഗ്ലാവിന്റെ പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. സിനിമയെക്കുറിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം എത്തിയതിന് പിന്നാലെയാണ് ട്രെയിലർ പുറത്തുവിട്ടത്. ബോളിവുഡിന്റെ എവർഗ്രീൻ താരറാണിയായ ശ്രീദേവിയുടെ കഥയാണ് സിനിമ പറയുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പ്രചരിച്ചിരുന്നു. ട്രെയിലറിലെ ചില രംഗങ്ങളായിരുന്നു സംശയം വർദ്ധിപ്പിച്ചത്. ശ്രീദേവിയുടെ ഭർത്താവും നിർമ്മാതാവുമായ ബോണി കപൂർ കോടതിയെ സമീപിക്കുകയായിരുന്നു. വിവാദങ്ങൾ വിടാതെ പിന്തുടരുന്നതിനിടയിലും സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. ശ്രീദേവി ബംഗ്ലാവിന്റെ റൈറ്റ് സ്വന്തമാക്കാനായി നിരവധി വൻകിട കമ്പനികളാണ് എത്തിയിരിക്കുന്നത്. ആദ്യത്തെ ടീസർ പുറത്തു വന്നതിന് പിന്നാലെയാണ് വിവാദങ്ങൾ തുടങ്ങിയതും. കാത്തിരിപ്പിന് വിരാമമിട്ട് സിനിമയുടെ രണ്ടാമത്തെ ടീസർ മാർച്ച് 15 എത്തുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിമർശനങ്ങളിൽ പതറാതെ മുന്നേറുകയാണ് പ്രിയാ വാര്യർ. സ്റ്റൈലിഷ് ലുക്കിലുള്ള താരത്തിന്റെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവരികയും ചെയ്തിരുന്നു. ആദ്യ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ താരത്തിന് തലക്കനമെന്ന തരത്തിലുള്ള വിമർശനങ്ങളും പുറത്തു വന്നിരുന്നു. അവാർഡ് വേദിയിലേക്ക് വരുന്നതിനിടയിൽ ഗൗൺ പൊക്കാനായി അസിസ്റ്റന്റിനെ വെച്ചെന്ന തരത്തിലുള്ള വിമർശനങ്ങളായിരുന്നു തുടക്കത്തിൽ പുറത്തു വന്നത്. അഡാർ ലവിന് ശേഷം താരത്തിന് ജാട കൂടിയെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി ഫിലിമിബീറ്റ് മലയാളം സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.